2 കൊറിന്ത്യസ് 13:5, 1 തിമോത്തി 4:16, വിലാപഗീതങ്ങൾ 3:40 ഇവിടങ്ങളിൽ പറയുന്നത് ഇപ്രകാരമാണ്: നമുക്ക് നമ്മളെ തന്നെ ഒന്ന് നോക്കാം, നമ്മളെ തന്നെ ഒന്ന് ആത്മശോധന ചെയ്ത് നോക്കാം. സ്നേഹമുള്ളവരെ, നോയമ്പ് കാലം ദൈവത്തെ നോക്കുവാനും പിന്നെ നമ്മളെ നോക്കുവാനും ഉള്ളൊരു കാലമാണ്. നമുക്ക് ദൈവത്തെ കൂടുതലായിട്ട് അനുഭവിച്ചറിയണം. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ തന്നെ ആത്മശോധന ചെയ്യാം. നാം ദൈവത്തെ പോലെ നന്മയുള്ളവരാണോ, സ്നേഹമുള്ളവരാണോ? നമ്മൾ എത്രയും നാൾ മറ്റുള്ളവരെ കുറവുകളും കുറ്റങ്ങളൊക്കെ പറഞ്ഞു നടക്കുകയായിരുന്നു ഒരു പക്ഷേ. എന്നാൽ ഈ നോയമ്പ് കാലമെങ്കിലും നമുക്ക് നമ്മളിലേക്ക് നോക്കാം. നമ്മളിൽ ഏതെല്ലാം കുറവുകളാണ് ഉള്ളത്, പരിമിതികളാണ് ഉള്ളത്, പാപങ്ങളാണ് ഉള്ളത്? ഇവയിൽ നിന്നെല്ലാം പുറത്തേക്ക് വരുവാൻ ദൈവത്തിൻ്റെ സഹായത്തോടെ നമുക്ക് പരിശ്രമിക്കാം. ആമീൻ.